हरे कृष्णा। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण എല്ലാവർക്കും हरे कृष्ण माता जी। हरे कृष्ण। ओम ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण। എല്ലാവർക്കും സ്വാഗതം. നമ്മള് ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ കീഴില് ഭഗവത്ഗീത പഠിക്കണോ അല്ലെ. 16ാം ദിവസത്തിലേക്ക് വന്നു. ദേവാസുര സമ്പദ് വിഭാഗ യോഗം, ദേവാസുര ഭാവങ്ങൾ എന്നുള്ള 16ാം അധ്യായമാണ് നമ്മൾ നോക്കണത്. ഇന്നലെ 15ാം അധ്യായത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? വൈദിക ജ്ഞാനം നേടുക എന്ന് പറഞ്ഞാല് ഭഗവാനെ അറിയാം അല്ലേ. ബുദ്ധിമാന്മാര് അങ്ങനെയാണ് ചെയ്യുക. ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടുക, അതിനുശേഷം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകള്, ബന്ധനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം ഉണ്ടാവണം. മഹാപ്രഭു ആയിട്ടുള്ള ആ ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി മനസ്സിലാക്കണം, ശരണം പ്രാപിക്കണം, ഭക്തിയുത സേവനത്തില് വ്യാപൃതരാവണം. അല്ലേ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ഭഗവാൻ പറഞ്ഞു അല്ലേ, സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണ, ജ്ഞാനം, മറവി എല്ലാം എന്നിൽ നിന്നുളവാകുന്നതാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും അതുപോലെ വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെ എന്ന്. ഭൗതിക ലോകമാകുന്ന ആ ഒരു തലകീഴായ അശ്വത്ഥ വൃക്ഷത്തിനെ ഇന്നലെ സാങ്കല്പികമായിട്ടുള്ള വൃക്ഷത്തെ കാണിച്ചു അല്ലേ. ഏതിനും നമ്മള് ഈ ഭൗതികത എന്ന് പറയണത് ഒരു നിഴലാണ് ആധ്യാത്മിക ലോകത്തിന്റെ. ഭഗവാനാണ് പുരുഷോത്തമൻ ആയിട്ടുള്ളത്. പുരുഷോത്തമൻ യോഗം ആണ് കണ്ടത്. ആധ്യാത്മിക സുഖം അതാണ് നാശമില്ലാത്ത സുഖം. ഈ ഭൗതികതയിലുള്ള സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും ക്ഷണികങ്ങളാണ്. ഇനി ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇവിടെ ഈ ഭൗതികതയില് 2 പ്രകാരത്തിലുള്ള 2 കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. വ്യക്തികളെ കുറിച്ചിട്ട് അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ദുരാത്മാക്കള് ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നില്ല അല്ലേ. അത് ആ 2 തരം മനുഷ്യര്. ഡിവൈൻ ക്വാളിറ്റി ഉള്ളവരുണ്ടാവും. അവരെ അല്ലെങ്കിൽ ആ ഡിവൈൻ ക്വാളിറ്റി വളർത്തിയെടുക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും എന്നൊക്കെ ഇവിടെ പറഞ്ഞു തരും. സത്വഗുണം നമ്മൾ മനസ്സിലാക്കി അല്ലെ. സത്വഗുണമുള്ളവരുടെ ഉള്ളില് ദൈവീകതയൊക്കെ ഉണ്ടാവും. അപ്പൊ ദൈവീ പ്രകൃതി, ആസുരീ പ്രകൃതി, അങ്ങനെ 2 വിഭാഗം ആളുകളെ നമുക്ക്
മനസ്സിലാക്കി തരും ഈ അധ്യായം. വ്യാസവിരചിതമാണ് മഹാഭാരതം, നമുക്കറിയാം. അവിടെ ഒരു കഥാപാത്രം, ഉജ്ജ്വലമായിട്ടുള്ള കഥാപാത്രമാണ് ദുര്യോധനൻ. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു, അല്ലെ? മഹാഭാരത യുദ്ധം അതുണ്ടായത് കൊണ്ടാണ്. പക്ഷെ എല്ലാ നെഗറ്റീവിലും ഒരു പോസിറ്റീവ് ഉണ്ട് എന്ന് പറയും. അതുപോലെ നമുക്ക് ഭഗവത്ഗീത ലഭിച്ചത് തന്നെ ആ യുദ്ധത്തിന്റെ കാരണത്താലാണ്, അല്ലെ? അപ്പൊ യുദ്ധം 18 ദിവസം, അങ്ങനെ കൗരവർക്ക് തോൽവി സംഭവിക്കുന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ആദ്യമേ ഭീമൻ പ്രതിജ്ഞ എടുത്തിരുന്നു, അല്ലെ? അന്ന് ദ്രൗപദിയോട് പറഞ്ഞു ദുര്യോധനൻ, വാ നീ എന്റെ തൊടയിൽ വന്നിരിക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭീമൻ ദുര്യോധനന്റെ തൊട പൊട്ടിച്ചിട്ടാണ് കൊന്നത്, അല്ലെ? യുദ്ധഭൂമിയില് മൃതപ്രായനായി കിടന്ന ആ ദുര്യോധനൻ കൃഷ്ണനെ കണ്ട വേളയില് കുറ്റപ്പെടുത്താണ് കൃഷ്ണനെ. പറയാണ്, നീ ചതിയനാണ്, അസ്ത്രം എടുക്കില്ല, ശസ്ത്രം ഒന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. എത്ര തവണ നീ ആ പ്രതിജ്ഞ ലംഘിച്ചു? അതല്ലെങ്കിൽ ഇപ്പൊ പാണ്ഡവരാരും ശേഷിക്കില്ലായിരുന്നു. അങ്ങനെ കൃഷ്ണനില് കുറ്റം ആരോപിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ സന്ധി സംഭാഷണത്തിന് പോലും വന്നതാണ്. ഇതൊക്കെ നിന്റെ കർമ്മഫലം ആണ്, അതാണ് നിന്നെ ഇപ്പൊ ഈ ദിശയിലാക്കിയത്. അതുകൊണ്ട് ആസുരികൾ എങ്ങനെയാണ് വെച്ചാല് അവര് സ്വതന്ത്രരാണ് എന്ന വിചാരം, ആരുടെയും വാക്കൊന്നും കേൾക്കില്ല. കൃഷ്ണൻ, ഭീഷ്മര്, നാരദാദി മുനികള് എല്ലാവരും ദുര്യോധനനോട് പറഞ്ഞു, അല്ലേ? യുദ്ധം വേണ്ട, ഒഴിവാക്കാൻ. ചെവിക്കൊണ്ടില്ല. ശകുനിയെ കേൾക്കും. ധർമ്മം അതാണ് അനുസരിക്കാൻ മടി, അല്ലെ? ധാർമ്മികത ഒട്ടും ഇല്ല. ആധ്യാത്മിക ജീവിതം അത് നയിച്ചാലാണ് നമുക്ക് യഥാർത്ഥ സുഖം ലഭിക്കുള്ളൂ എന്നാണ്. അപ്പൊ മുമ്പത്തെ 15 അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ പറഞ്ഞു, യോഗി, ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, ത്രിഗുണാതീതൻ, മായാതീതൻ എന്നൊക്കെ പറഞ്ഞു. ഇത്തരത്തിൽപ്പെട്ടവരെയൊക്കെ പറയുന്നത് ഒക്കെ സാത്വികരായവര്, അവരൊക്കെ ദൈവീ ഗുണത്തിലുള്ളവരാണ്. അപ്പോ അവരെ കുറിച്ചിട്ട് ദൈവീകത, ആസുരീകത, അതിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായം പ്രതിപാദിക്കുന്നത്. അപ്പോ ദൈവീക ഗുണത്തില് ഉള്ള ആളുകളുടെ സ്വഭാവമാണ് ആദ്യത്തെ 3 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നത്. ശ്ലോകം 1, 2, 3. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്ത്വം മാർദ്ദവം ഹ്രീരജാബലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. എന്തൊക്കെയാണ്? പരമദിവ്യോത്തമ പുരുഷൻ പറയാണ്, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ദൈവികതയുള്ള ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവരുടെ ഗുണങ്ങളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. എന്തൊക്കെയാണ് ആ 26 ഗുണങ്ങള്? അഭയം. എന്താണ് അഭയം എന്ന് പറഞ്ഞാല്? ഭയമില്ലാത്ത അവസ്ഥ, അല്ലെ? എല്ലാം സ്വകർമ്മ ഫലത്താലാണ് നമുക്ക്. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക്, ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരാൾക്ക് ഭയമില്ല. അവര് സ്വസ്ഥരായിരിക്കും എപ്പോഴും. സത്വ സംശുദ്ധി പറഞ്ഞാലോ അന്ധകരണത്തിന്റെ ശുദ്ധിയാണ്. അതെങ്ങനെ വരും? കാമക്രോധം, മതം, മോഹം, മാത്സര്യാദികള് ഇതൊക്കെ ഒഴിവാകുമ്പോഴാണ്. ഇനി ജ്ഞാനയോഗ വ്യവസ്ഥിതി പറഞ്ഞാല് ഈശ്വരൻ എന്നുള്ള ആ സത്യം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രപഞ്ച ഘടകങ്ങള് ഓരോന്നിനെയും നമുക്ക് ഈശ്വരനായി കാണാൻ കഴിയണം. അതാണ് ദാനം. നമുക്കറിയാം, ഭഗവാന്റെ കാരുണ്യത്താലെ നമുക്ക് കൈവന്ന സമ്പത്തും അറിവും നമ്മുടെ കയ്യിലുള്ളതൊക്കെ
അർഹരായവർക്ക് ദാനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ദമം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയാം, ആത്മനിയന്ത്രണം എന്നൊക്കെ പറയാം. വിഷയസുഖങ്ങൾ അനുഭവിക്കും തോറും ആസക്തി കൂടുകയാണ് ചെയ്യുക. അഗ്നിയിൽ നെയ്യൊഴിക്കുന്ന പോലെയാണ്. അതിനൊക്കെ ഒരു നിവൃത്തി വരണം. അതാണ് ദമം. യജ്ഞം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ 4 ഘട്ടങ്ങള്: ഗൃഹസ്ഥ, ആശ്രമധർമ്മം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഓരോ ധർമ്മങ്ങളിലും ചെയ്യേണ്ട കർമ്മങ്ങള് യജ്ഞഭാവനയോടെ ചെയ്യാം. അതാണ് യജ്ഞം. സ്വാധ്യായം നമുക്കറിയാം അല്ലെ, വേദപഠനം, പുരാണ ഇതിഹാസങ്ങള് ഒക്കെ പഠിക്കണം, അറിവ് നേടണം അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയണം. അന്ധവിശ്വാസം അരുത്. വേദത്തിനെ പ്രമാണമാക്കിയിട്ട് വേണം അല്ലെ, ശാസ്ത്രം പ്രമാണമായിരിക്കണം. തപ എന്ന് പറഞ്ഞാൽ നല്ല ശീലങ്ങൾ. തപസ് കാട്ടിൽ പോയി ചെയ്യണം എന്നല്ല, നല്ല ശീലങ്ങളൊക്കെ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കണം. ലക്ഷ്യത്തിലേക്കുള്ള ദൃഢത ഉണ്ടാവണം. നമ്മളില് ആവശ്യമായ പരിവർത്തനം വരുത്താനുള്ള എഫേർട്ട് എടുക്കണം. അതാണ് ആർജവം എന്ന് പറഞ്ഞാല് കാര്യങ്ങള് നേരായ വഴിക്ക് പറയാ. ഋജുബുദ്ധി എന്നൊക്കെ പറയും അല്ലെ, വളച്ചൊടിച്ച് പറയല്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക. അഹിംസ നമുക്കറിയാം, കൊതുവിനെ ഈച്ച കൊല്ലാതിരിക്കലല്ല അഹിംസ. ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക. ചിന്ത, വാക്ക്, പ്രവൃത്തി ഒന്നും കൊണ്ട് ആരെയും ദ്രോഹിക്കാതിരിക്കണം. അതാണ് അഹിംസ. സത്യം, സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തെ ഒന്നും വളച്ചൊടിക്കരുത്. എന്ത് സംഭവിച്ചാലും സത്യം മാത്രമാണ് പറയാവൂ. അക്രോധ പറഞ്ഞാല് ആരോടും ദേഷ്യപ്പെടരുത്. കോപനിയന്ത്രണം വേണം. ആരെയൊക്കെ ശിക്ഷിക്കാം? മാതാപിതാക്കൾക്ക് മക്കളെ ശിക്ഷിക്കാം, കാരണം ഉണ്ടെങ്കിൽ, തക്കതായ കാരണം ഉണ്ടെങ്കിൽ മക്കളെ ശിക്ഷിക്കാം. അതുപോലെ ഗുരുവിനും ശിഷ്യനെ ശിക്ഷിക്കാൻ, ബാക്കി ആർക്കും ഒരാളെയും ശിക്ഷിക്കാനുള്ള അധികാരമില്ല. ത്യാഗം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യുക. മറ്റുള്ളവരുടെ നന്മ കണക്കാക്കിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തേക്കണം. ഈശ്വരനെ അറിയാനായിട്ട് അവഗണനകൾ പലതും സഹിക്കേണ്ടി വരും. അതൊക്കെ ത്യാഗം. ശാന്തി, എന്ത് വന്നാലും മനസ്സംയമനം കൈവിടരുത്. അതാണ്, എന്നാലേ ശാന്തി ഉണ്ടാവുള്ളൂ. അപൈശുനം എന്ന് പറഞ്ഞാൽ പരദോഷം, മറ്റുള്ളവരിൽ ദോഷം കാണരുത്, പറയരുത്. എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള വാസനകളുണ്ട് അല്ലെ, അവരങ്ങനെ പ്രവർത്തിക്കുന്നു. അവരങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നെ ബാധിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത്? അതാണ് അപൈശുനം. ഭൂതേഷുദയ, ഒരാളെ മഹാനാക്കുന്നത് ഈ സഹജീവികളോടുള്ള കാരുണ്യം, സഹാനുഭൂതി ഒക്കെ കൊണ്ടാണ്. അപ്പൊ പ്രസന്നമായിട്ട് ഇരിക്കുക, ഭൂതേഷു ദയ ഉണ്ടാവുക. അലോലുപത്വം, ഒന്നിലും ആഗ്രഹമില്ലായ്മ. ചിലർക്കുണ്ട്, എന്ത് കണ്ടാലും വേണം അല്ലെ, അതല്ല. മാർദ്ദവം എന്ന് പറഞ്ഞാൽ മൃദുലത. ആധ്യാത്മിക കർക്കശം ഒന്നും പാടില്ല. ആധ്യാത്മികർക്ക് സോഫ്റ്റ് ആയിരിക്കണം. മഹാത്മാക്കള് അല്ലെ, തെളിമയുള്ളവരാവുക. ഹ്രി എന്ന് പറഞ്ഞ തെറ്റ് ചെയ്യുന്നതിൽ ലജ്ജ ഉണ്ടാവണം. ശരി ചെയ്യാനോ ആർജവം ഉണ്ടാവണം. അചാപലം എന്ന് പറഞ്ഞ ദൃഢത. എന്ത് വന്നാലും മുന്നേറണം. പ്രയത്നങ്ങളെ പറ്റിയിട്ട് ക്ഷോഭമോ നിരാശയോ ഒന്നും വേണ്ട. എന്ത് ഉണ്ടെങ്കിലും ഭഗവാനെ ആണ് ലക്ഷ്യമെങ്കിൽ അത് കിട്ടിയിട്ടേ പിന്മാറുള്ളൂ. അത്രയ്ക്കും ദൃഢമായിട്ട് മുന്നേറുക. തേജ എന്ന് പറഞ്ഞ മനസ്സിന്റെ ബലം, തേജസ്. ആത്മീയ പുരോഗതി ലക്ഷ്യമാവുക. ഒരു ഭ്രമവും ഇല്ലാതെ ദുർബലർക്കൊക്കെ രക്ഷ നൽകാനുള്ള കഴിവുണ്ടാവുക. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്തും സഹിക്കാനുള്ള കഴിവ് തന്നെ. ഭക്തർക്ക് കൂടുതൽ പരീക്ഷണം വരും അല്ലെ, ഭക്തിയില് നമ്മൾ ചരിക്കുമ്പോ ക്ഷമയോടെ നേരിടുക എല്ലാതും, നിന്ദകളാണെങ്കിലും എല്ലാം. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യമാണ്. എവിടെയും പതറരുത്, ഭഗവാൻ ഉണ്ട് കൂടെ ഏത് സന്നിഗ്ധ ഘട്ടത്തിലും എന്നുള്ള ആ വിശ്വാസം. ശൗചം എന്ന് പറഞ്ഞാൽ കുളിച്ചാൽ മാത്രം പോരാ. വിശുദ്ധി എന്ന് പറഞ്ഞാൽ മതമാത്സര്യങ്ങളൊന്നും ഇല്ലാത്ത പെരുമാറ്റമായിരിക്കണം. അതാണ് ശൗചം കൊണ്ട് ഉദ്ദേശിക്കണേ. അദ്രോഹം, ആർക്കും ഉപദ്രവം ഇല്ലാതിരിക്കൽ തന്നെ. അതിമാനിത എന്ന് പറഞ്ഞ ദുരഭിമാനം. സ്വയം ആ ദുരഭിമാനം നാശത്തിനാണ് അല്ലെ, സ്വയവും നശിക്കും, അതുപോലെ മറ്റുള്ളവരെയും നശിപ്പിക്കും. ദുഷ്പ്രവണത ഇല്ലാതാക്കണം, മറ്റുള്ളവരെയും മാനിക്കണം. അപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങളിൽ ഏതെങ്കിലും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. നമ്മൾ മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് വേണം നമുക്ക് ഭഗവാനോട് അടുക്കാനായിട്ട്. അപ്പോ പരദൂഷണത്തിനെ പറ്റിയിട്ട് ഒരു കഥ പറയട്ടെ.
ഒരാള് പറയാണ് ഒരു ഗുരുവിന്റെ അവിടെ ചെന്നിട്ട്, എനിക്ക് വളരെയധികം പാപങ്ങളും പാപകർമ്മ ഫലങ്ങളൊക്കെ വരുന്നുണ്ട്, എവിടെ നോക്കിയാലും എനിക്ക് കഷ്ടകാലാണ് ഗുരു, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല എന്ന് പറയാ. അപ്പൊ ഗുരു പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളുടെ വീട്ടില് ഒരു പന ഇല്ലേ, ആ പനയുടെ ചുവട്ടില് രാവിലെ തന്നെ ചെന്നിരുന്നിട്ട് കുറച്ച് പാല് കൊണ്ടുപോയിട്ട് ചില്ല് ഗ്ലാസ്സിൽ ഇങ്ങനെ പാല് എടുത്തിട്ട് അത് കുറേശ്ശെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാ മതി, വേറെ ഒന്നും ചെയ്യണ്ടാന്ന്. അപ്പോഴ് എന്തിനാണാവോ ഇത് പറയണേ വിചാരിച്ചു. എന്നിട്ട് അയാള് ഗുരു പറഞ്ഞതല്ലേ അതേപോലെ തന്നെ ചെയ്തിട്ട് രാവിലെ എണീറ്റ് ഇയാൾ ഈ പനയുടെ ചോട്ടിൽ ചെന്നിരുന്നിട്ട് ഈ ഗ്ലാസ്സിൽ പാലെടുത്തിട്ട് കുറേശ്ശെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വഴിയെ പോകുന്നവരൊക്കെ പറയാ, അയാളിതേ കണ്ടില്ലേ, രാവിലെ തന്നെ കള്ളു കുടിക്കാൻ തുടങ്ങി എന്നാ പറയണേ. അപ്പോ അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മള് കുറ്റം പറയുമ്പോ അയാളുടെ പാപകർമ്മ ഫലങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യണേ എന്നാണ്. അങ്ങനെ കുറെ പേര് അങ്ങനെ പറഞ്ഞപ്പോ അയാളുടെ പാപമൊക്കെ തീർന്നു എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ 4ാമത്തെ ശ്ലോകാണെങ്കില് ഇതിന്റെ ഇപ്പൊ പറഞ്ഞതിന്റെ ഒക്കെ വിപരീതമായിട്ടുള്ള ആസുരി ഗുണങ്ങളെയാണ് പറയണത്. ദംഭോ ദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ദുരഭിമാനാണ് കേട്ടോ, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ദംഭം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അഹംഭാവം ഉണ്ടാവാൻ പാടില്ല, ഗർവം, ദംഭം എന്നൊക്കെ പറഞ്ഞ. അപ്പൊ ദർപ്പം എന്ന് പറഞ്ഞാലോ, ഞാൻ ഇന്ന വലിയ കുലത്തിലാ ജനിച്ചേക്കണേ, എനിക്ക് ഇത്ര വലിയ പദവി ഉണ്ട് എന്നൊക്കെയുള്ള ആ അരോഗൻസ് പാടില്ല. മാന എന്ന് പറഞ്ഞാല് തലയെടുപ്പോടെ നിക്കണം, എല്ലാവരുടെയും ലീഡർ ആവണം, സേവകന്മാരാലൊക്കെ അങ്ങനെ അഭിരമിക്കുക, അല്ലെ, അധിക വ്യക്തിബോധം ഉണ്ടാവുക. ഇതാണ് ഞാൻ പറയണത് എല്ലാവരും അനുസരിച്ചോളണം എന്നുള്ളത്. ക്രോധം എന്ന് പറഞ്ഞാൽ ദേഷ്യം, തമോ ഗുണം. പാരുഷ്യം എന്ന് പറഞ്ഞ നമ്മൾ അവിടെ എന്താണ് കണ്ടത്? മാർദ്ദവം എന്ന് കണ്ടു. അതിന്റെ വിപരീതം പാരുഷ്യം, കഠിനായിട്ടുള്ള പെരുമാറ്റം, കഠോര ശബ്ദം, ചിലവരുടെ ശബ്ദം തന്നെ അല്ലേ. അതുപോലെ അജ്ഞാനം, നമുക്കറിയാം, ശാസ്ത്രമോ ആചാര്യനെയോ ഒന്നും മനസ്സിലാക്കൂല, അനുസരിക്കൂല, അല്ലെ, തോന്നിയ പോലെ പ്രവർത്തിക്കുക. അഭിജാത എന്ന് പറഞ്ഞ ഞാൻ വലിയവനാണ് എന്നുള്ള അഹങ്കാരം. അയാൾക്ക് ദോഷം സംഭവിക്കുമ്പോ മറ്റുള്ളവരൊക്കെ കൈകൊട്ടിച്ചിരിക്കും, അല്ലെ, അതുപോലെയുള്ള ചിലവരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അജ്ഞാനം എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് അല്ല ഒരിക്കലും. അപ്പൊ മനുഷ്യ ജന്മം ലഭിച്ചാല് നമ്മൾക്ക് ബ്രഹ്മജിജ്ഞാസ ഉണ്ടാവണം, അല്ലെ, ഭഗവാനെ അറിയണം, അത് നമ്മുടെ ഒരു കടമയാണ്. ഇല്ലെങ്കിൽ നമുക്ക് പുരോഗതി ഉണ്ടാവില്ല. 5ാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനൻ ദൈവിക ഗുണത്തിലുള്ളതാണെന്ന് ഭഗവാൻ തന്നെ ഡിക്ലെയർ ചെയ്തു, അല്ലേ. അപ്പോ ചില ലോക മര്യാദകളൊക്കെ ഉണ്ട്, അല്ലെ, അതൊക്കെ അറിഞ്ഞു പ്രവർത്തിക്കണമെങ്കിൽ ജ്ഞാനമുള്ളവർക്കേ പറ്റുള്ളൂ. അജ്ഞാനികൾക്ക് അതിനൊന്നും സാധിക്കില്ല. ഇപ്പൊ ഒരു സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളുമായിട്ട് സമ്പർക്കത്തിലാവരുത് എന്നാണ്. ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്ന അറിവാണ് പിന്നെ എല്ലാവർക്കും വേണ്ട അറിവ്. അതന്നെയാണ്. ഒരു സന്യാസി ഭിക്ഷയ്ക്കായിട്ട് പോകുന്നത് എന്തിനാ? അങ്ങേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഗൃഹസ്ഥരെയൊക്കെ ആത്മജ്ഞാനം നൽകി അവരെയൊക്കെ ഉദ്ധരിക്കാൻ വേണ്ടി കൂടിയാണ്, അല്ലെ. അവര് സന്യാസിക്ക് ധനം നൽകും, അല്ലെ. ഗൃഹസ്ഥരുടെ ഒരു ചുമതലയാണ് ഈ സന്യാസി വർഗത്തിലൊക്കെ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്. ഇപ്പൊ ശുഖബ്രഹ്മർഷി വ്യാസദേവന്റെ പുത്രൻ ആത്മജ്ഞാനിയായിട്ടാ ജനിച്ചത് തന്നെ, അല്ലെ. അദ്ദേഹം ഒരു വീട്ടില് ഭിക്ഷയ്ക്ക് എത്തി കഴിഞ്ഞാല് ഒരു പശുവിനെ കറക്കുന്ന അത്രയ്ക്ക് സമയം മാത്രം ആ വീട്ടിൽ നിൽക്കുള്ളൂ. ആ പശുവിനെ കറന്ന് ആ പാല് കൊടുക്കുക. അങ്ങനെ 2ഓ 3ഓ വീട്ടിൽ നിന്ന് ഒരു ദിവസം പാല് കുടിക്കും. ആ നിൽക്കുന്ന സമയം അദ്ദേഹം അറിവ് പറഞ്ഞു കൊടുക്കും അവർക്ക്. അങ്ങനെയാണ്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും ആസുര സ്വഭാവി ഒന്നും അല്ല കേട്ടോ. ഒരു ക്ഷത്രിയൻ ആവുമ്പോ ശത്രുവിന് നേരെ പൊരുതുന്നത് ഒക്കെ ദിവ്യകൃത്യം തന്നെയാണ് എന്ന്. ഇപ്പോ ജീവിതത്തില്
വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെയൊക്കെ അനുസരിക്കുക, അത് തന്നെയാണ് ധർമ്മം. ദൈവീ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് മോക്ഷപ്രദാണ്, ആസുരായതോ ബന്ധന കാരണമാണ് എന്ന്. ഇപ്പൊ കൃഷ്ണൻ അസുരരെ വധിക്കുന്നുണ്ട് അല്ലേ, അവർക്കൊക്കെ മോക്ഷമാണ് കിട്ടിയത്. എന്നാ കാളിയനെ വധിക്കുന്നില്ല. കാരണം എന്താ? പുണ്യനദി യമുനയെ അഭയം പ്രാപിച്ചു കാളിയൻ അല്ലേ. പിന്നെ ആ ഭക്തനെ പ്രാപിച്ചാലും മോക്ഷാണ് കിട്ടുക, അല്ലെങ്കിൽ നന്മയാണ് വരിക. 6-ാമത്തെ ശ്ലോകം. ദൗ ഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുരയേവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ആസുരികള് അല്ലേ, കണ്ടാൽ തന്നെ നമുക്കറിയാം അവര് ഈ ഭൗതികതയിലെ ബദ്ധരായ ജീവാത്മാക്കളാണ് എല്ലാം. ദൈവിക പ്രകൃതിക്കാര് നിയന്ത്രിത ജീവിതം നയിക്കുന്നവരായിരിക്കും. പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും നിബന്ധനകളെയൊക്കെ അവര് അനുസരിക്കും. ഗുരു, ശാസ്ത്രം ഇതിലൊക്കെ അവർക്ക് വിശ്വാസം ഉണ്ടാവും. ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആസുരികള് എന്നാണ്. അപ്പോ ഗൃഹസ്ഥർക്ക് പഞ്ചമഹായജ്ഞം എന്നുണ്ട് അല്ലെ, അതൊക്കെ നമ്മള് അനുസരിക്കണം. ദേവഋണം, പിതൃഋണം അല്ലെ, പല ഋണങ്ങളുണ്ട്, അതൊക്കെ തീർക്കണം. അതുപോലെ നവധാ ഭക്തി സാധനകൾ പ്രാക്ടീസ് ചെയ്യണം. ലാളിത്യം ഉണ്ടാവണം, അഹിംസയുണ്ട്, നമ്മളിപ്പോ പറഞ്ഞില്ലേ 23 ഗുണങ്ങള്, അതെല്ലാം അവര് ആചരിക്കണം, അവർക്ക് ഉണ്ടാവണം. അതൊക്കെ നേടിയെടുക്കണം. ഇല്ലാത്തതൊക്കെ അവര് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. 7-ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ആസുരി സ്വഭാവികൾക്ക് അല്ലെ ഇതൊന്നും ഉണ്ടാവില്ല. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല അല്ലെ. ദുര്യോധനന്റെ കാര്യം എടുത്തു നോക്കൂ. വിതുരര് എത്ര സാത്വികനാണ് അല്ലെ, ചെറിയച്ഛനാണ്. ആ വിതുരരെ അപമാനിച്ചു, ഹസ്തിനപുരത്തിൽ നിന്ന് പറഞ്ഞു വിട്ടു അല്ലെ. എന്നാലോ യുധിഷ്ഠിരൻ എന്താ ചെയ്തേ? വിതുരരെ ബഹുമാനിച്ചിട്ട് കാൽക്കല് വീഴാണ് അല്ലെ. ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിച്ചു. എന്നാൽ അർജുനനോ സ്ത്രീകളെ എത്ര ബഹുമാനാണ് എന്ന് കാണാം. എങ്ങനെയാണ്? ഉർവശി സ്വർഗലോകത്ത് പോയപ്പോഴ് ഉർവശിയെ കണ്ടു അല്ലെ. അങ്ങനെ അർജുനനെ കണ്ട ഉർവശി പറയാണ്, അങ്ങയോടൊപ്പം ഭോഗസുഖം അനുഭവിക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് അങ്ങ് കുന്തി മാതാവിനെ പോലെയാണ്. മാത്രല്ല എന്റെ പ്രപിതാമഹനായിട്ടുള്ള പുരൂരവസ് അങ്ങയെ വിവാഹം ചെയ്തിരുന്നു. കുരുവംശം, അതാണ് പിന്നെ കുരുവംശമായത് അല്ലെ. അതുകൊണ്ട് അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന്. അത് കേട്ടിട്ട് ഉർവശി ശപിച്ചു, നീ നപുംസകമായി പോകട്ടെ എന്ന്. അപ്പോ അതും അർജുനൻ ഒരു ഗുണായി മാറി അല്ലെ. എന്താണ്? ആ 13 വർഷം വനവാസക്കാലത്ത് അല്ലെ, വനവാസം 12 വർഷം കഴിഞ്ഞ് അജ്ഞാതവാസക്കാലത്ത് വിരാട രാജ്യത്തില് ഉത്തരയുടെ ഡാൻസ് ടീച്ചറായി ഇരുന്നു, ബൃഹന്തള ആയിട്ട്. അങ്ങനെ ഒടുവിൽ മനസ്സിലാവുകയാണ് അർജുനനാണ് എന്നറിഞ്ഞു. രാജാവ് പറഞ്ഞു, എന്റെ മകളെ ഉത്തരയെ വിവാഹം കഴിക്കൂ എന്ന് രാജാവ് ആവശ്യപ്പെട്ടു. അപ്പോഴ് അർജുനൻ പറഞ്ഞു, ശിഷ്യ എന്ന് പറഞ്ഞാല് മകൾക്ക് തുല്യാണ്, അതുകൊണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. എന്റെ മകൻ അഭിമന്യു 16 വയസ്സ്, ഉത്തരയെ വിവാഹം ചെയ്യും എന്ന്. അപ്പോ സ്ത്രീയോടുള്ള ആദരവാണ്. അതുപോലെ മുതിർന്നവരെയൊക്കെ ആദരിക്കുക എന്നുള്ളതാണ്. അപ്പോ അത് ദൈവീ സമ്പത്ത് ഉള്ളവരുടെയും ആസുരി സ്വഭാവം ഉള്ളവരുടെയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഏത് മേഖലയിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദിനോട് ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, മരണവേളയില് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഭഗവാൻ ഇല്ല എന്ന്, അപ്പൊ നിങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. ഞങ്ങള് രാവിലെ എഴുന്നേൽക്കുന്നു, ഞങ്ങള് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു, മംഗളാരതി പൂജ കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങള് കീർത്തനം ചെയ്യുന്നു, ഞങ്ങള് നൃത്തം ചെയ്യുന്നു ഭഗവാന് മുമ്പില്. ഞങ്ങൾ എപ്പോഴും ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഞങ്ങൾക്ക് ഭഗവാൻ ഇല്ല എന്ന് അവസാനം തോന്നിയാലും ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഞങ്ങള് സന്തോഷത്തോടെ
അല്ലെ? ആ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ചു പോന്നത്. നേരെ മറിച്ച് നിങ്ങൾ അവസാനം മരിക്കാൻ നേരത്ത് നിങ്ങൾ അറിയാണ് ഭഗവാൻ ഉണ്ട് എന്ന് അറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ആ ജീവിതം നിഷ്ഫലമായി പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ജന്മം തന്നെ വിഫലമായി പോവും അല്ലേ അങ്ങനെയുള്ളവർക്ക്. 8ാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം ഹിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാന രഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ആസുരി ഭാവികൾ എന്തൊക്കെയാ പറഞ്ഞിരിക്കണേ? ഈ ലോകം കാൽപ്പനികമാണ് എന്നാണ്. ഒരു ഫൗണ്ടേഷൻ ഒന്നും ഇല്ല ഈ ലോകത്തിന്. സെക്സ് ഡിസയർ അത് മാത്രാണ്. ഓ, അങ്ങനെയൊക്കെയാണ് അവരുടെ തോന്നലുകൾ അവർ കരുതി വെച്ചിട്ടുള്ളത്. ഇപ്പൊ കുംഭകർണൻ പോലും രാവണന്റെ അടുത്ത് പറയുന്നുണ്ട് സീതയെ തിരിച്ചയക്കൂ എന്ന്. മണ്ഡോദരി പറഞ്ഞു അല്ലേ? പക്ഷേ കേട്ടില്ല. രാജ്യവും വംശവും സ്വയം ഒക്കെ നശിച്ചു അല്ലേ? ആസുര സ്വഭാവികള് പ്രപഞ്ചത്തിനെ ഒരു മായ കാഴ്ചയായിട്ടാണ് കാണുന്നത്. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാം മിഥ്യയാണ്. അവർക്ക് ജീവനും ശരീരവും ഒക്കെ ഒന്നാണ്. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം സ്വപ്ന ലോകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് അവർ ചെയ്യണത്. 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ആസുര സ്വഭാവികള് ലോകനാശത്തിലേക്കാണ് അല്ലെ നയിക്കുന്ന ദുഷ്കർമ്മങ്ങൾ ചെയ്യാണ്. ഇവിടെ കണ്ടോ, ആതങ്കവാദികൾ ബോംബിടുക അല്ലെ? അപ്പോ അവർക്ക് ബുദ്ധിയില്ല, ശരിക്കും ഈശ്വരനെ അറിയുന്നില്ല. ഭൗതികത ആവുന്നത്ര ആസ്വദിക്കണം. അതിനായിട്ട് പല പല ഉപാധികൾ കണ്ടെത്തുകയാണ്. ഫലമോ ജനങ്ങള് അധികം അക്രമാസക്തരാവുകയാണ്, നിഷ്ഠൂരന്മാരാവുകയാണ് അല്ലെ? സ്വയം അബ്യൂസേഴ്സ് ആവുകയാണ്. അപ്പൊ ടെറർ ആതങ്കവാദമൊക്കെ അങ്ങനെയാണ് അല്ലെ? അങ്ങനെയുള്ളവരാ ചെയ്യണത്. ഇപ്പൊ കലിയുഗത്തില് പറയണേ 10,000 വർഷം കൂടെ കഴിഞ്ഞാല് സഹിക്കാൻ സാധിക്കില്ല, അത്രയ്ക്കും ദോഷമായിട്ട് മാറും. ഇപ്പൊ 5000 വർഷത്തിലധികം കഴിഞ്ഞു കലിയുഗം. ഇനി 4,27,000 വർഷം കൂടെ ഉണ്ട്. അത് കഴിയുമ്പോഴാണ് കൽക്കി അവതരിക്കുന്നത് എന്നാണ്. 10ാമത്തെ ശ്ലോകം. മാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യുത മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തി വളരും അവരില്, ആസുരികളില്. മായാമോഹിതരായിട്ട് അവരെങ്ങനെ കഠിന പ്രയത്നം ഇങ്ങനെ തുടരും. തെറ്റായ വഴിയാണ് പോകുന്നതെന്ന് അറിയണില്ല. മലിനമായിട്ടുള്ള ശീലങ്ങള്, മിഥ്യ അഹങ്കാര പ്രേരിതരായിട്ടുള്ള വേദസമ്മതമല്ലാത്ത സിദ്ധാന്തമൊക്കെയാണ് അവര് ആവിഷ്കരിക്കുന്നത് എന്നാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ ഉണ്ടല്ലോ, അത് ദക്ഷ പ്രജാപതിയുടെ ആണ് കാണിക്കുന്നത്. ദക്ഷ പ്രജാപതിയുടെ കഥ പറയണോ? ഹരേ കൃഷ്ണ. ബ്രഹ്മപുത്രനായിട്ടുള്ള ബ്രഹ്മാവിന്റെ പുത്രനാണ് ദക്ഷൻ. അങ്ങനെ വലിയ ലാളിച്ച് വളർത്തിയ മകൻ മതാന്ധനായി തീരാണ്. ഒരിക്കലും പ്രജാപതിമാരുടെയൊക്കെ വലിയ സത്രം നടക്കുകയാണ്. അവിടെ സർവ്വദേവതകളും ഋഷീശ്വരന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. ദക്ഷ പ്രജാപതി സഭയിൽ പ്രവേശിച്ച നേരം ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും ഒഴികെ എല്ലാവരും എഴുന്നേറ്റ് വന്ദിച്ചു. ദക്ഷനെ കാണാൻ വലിയ പ്രഭാപൂരമുള്ള ആ സൂര്യനെ പോലെ തേജസ്സുള്ള ആളാണ്. ദക്ഷൻ തന്നെ വന്ദിക്കാത്തതിനാല് ശ്രീ പരമേശ്വരന്റെ നേരെ അങ്ങോട്ട് കോപിച്ചു. ബ്രഹ്മാവ് പിന്നെ പിതാവാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത നീച ശബ്ദങ്ങളെ കൊണ്ട് ആ ശിവനെയൊക്കെ അധിക്ഷേപിച്ചു, ശപിക്കുകയും ചെയ്തു. ഇത് കേട്ട് നന്ദീശ്വരൻ, നന്ദി ഉണ്ട് അല്ലെ, ശിവന്റെ പാർഷദൻ, അദ്ദേഹത്തിന് സഹിച്ചില്ല. ദക്ഷനെയും ദക്ഷ അനുയായികളെയും ഒക്കെ അങ്ങോട്ടും ശപിച്ചു.
ഇത് കേട്ട് ക്രുദ്ധനായിട്ടുള്ള ഭൃഗു മഹർഷിയുണ്ട് ദക്ഷന്റെ പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. ശൈവന്മാരെയൊക്കെ ശപിച്ചു. അങ്ങനെ ആ സമയം ഭഗവാൻ കൃഷ്ണൻ അവിടെ എഴുന്നള്ളുകയാണ്. അങ്ങനെ പ്രജാപതിമാര് സത്രം അവസാനിപ്പിച്ചു. എന്നിട്ട് എല്ലാ സ്വസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി. അങ്ങനെ വീണ്ടും പിന്നെ ദക്ഷ പ്രജാപതി തരം കിട്ടുമ്പോഴൊക്കെ ശിവനെ അപമാനിക്കും. അതിനു വേണ്ടി തന്നെ യജ്ഞം ആരംഭിക്കുകയാണ്, അപമാനിക്കാൻ വേണ്ടി തന്നെ. അങ്ങനെ ശിവനെ ഒഴിച്ച് ബാക്കി എല്ലാ ദേവതകളെയും ഋഷീശ്വരന്മാരെയും ഒക്കെ അതിന് ക്ഷണിച്ചു. യജ്ഞം ആഘോഷമായിട്ടാണ് ആരംഭിച്ചത്. ദേവസംഘങ്ങളൊക്കെ സർവാഭരണ വിഭൂഷിതകളായ പത്നിമാരോടൊക്കെ ഒന്നിച്ച് വിമാനങ്ങളിലൊക്കെ കയറി ആകാശമാർഗത്തിലൂടെ യാത്ര തുടരുക. ഇതൊക്കെ കണ്ടിട്ടും അവരുടെ സംസാരമൊക്കെ കേട്ടിട്ടും സതീദേവിക്കും ആഗ്രഹം പിതാവിന്റെ ഈ യജ്ഞ മഹോത്സവത്തിൽ പങ്കുകൊള്ളണം. അപ്പോ ഭർത്തൃ സമീപത്ത് ചെന്ന് ചോദിച്ചു, യജ്ഞത്തിൽ പങ്കുകൊള്ളാൻ പോകണം, നമുക്ക് പോകണം എന്ന്. ഇപ്പൊ പിതൃഭവനത്തിൽ പോണേന് പ്രത്യേക ക്ഷണമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് രണ്ടുപേർക്കും കൂടി പോകാം എന്ന്. അപ്പോ ശിവൻ അതിനോട് യോജിച്ചില്ല. പറഞ്ഞു, ദക്ഷൻ അകാരണമായിട്ട് നമ്മളെ ദ്വേഷിക്കുകയാണ്, നമ്മളെ അപമാനിക്കാനാണ് ഇപ്പോ ഇങ്ങനത്തെ ഈ കാര്യം ചെയ്യണത്. അതുകൊണ്ട് അതിൽ സംബന്ധിക്കാതിരിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ അത് വലിയ ഭയങ്കര ഭവിഷ്യത്തിനൊക്കെ കാരണമായി മാറും. ഒരുപക്ഷെ ഈ യജ്ഞയാത്ര ദേഹത്യാഗത്തിന് പോലും കാരണമാവും. അത് കാരണം ഇതിപ്പോ തൽക്കാലം ഉപേക്ഷിച്ചേക്കൂ എന്ന് പറയാണ്. അങ്ങനെ നിഷേധിച്ചിട്ടും സതീദേവി പിതാവിന്റെ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഭഗവത് അനുചരന്മാരായിട്ടുള്ള ഭൂതഗണങ്ങളും ദേവിയെ അനുഗമിക്കുന്നുണ്ട്. അപ്പൊ ദക്ഷനെ ഭയപ്പെട്ടിട്ട് അവിടെ എത്തിയപ്പോ ആരും തന്നെ ദേവിയെ ആദരിച്ചില്ല. അങ്ങനെ ഭഗവൻ നിന്ദ ചെയ്യുന്ന അങ്ങയിൽ നിന്ന് ജനിച്ച ഈ ദേഹം ഉണ്ടല്ലോ, ആ ദേഹം എനിക്കിനി വേണ്ട, ക്ഷണനേരം പോലും ഞാൻ ഇനി ഈ ദേഹം ധരിക്കില്ല എന്ന് ദാക്ഷായണി എന്ന് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ലജ്ജയാണ് തോന്നുക എന്ന് പറഞ്ഞിട്ട് ദേവി യാഗാഗ്നിയിൽ ദേഹം ദഹിപ്പിച്ചു. ഈ വിവരം അറിഞ്ഞിട്ട് ശിവൻ കുപിതനായി. കോപാധിക്യത്താല് ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ അതിഭയങ്കര മൂർത്തിയായിട്ടുള്ള വീരഭദ്രൻ വരികയാണ്. ഭടന്മാരോടുകൂടി പുറപ്പെട്ടു. അങ്ങനെ ദക്ഷൻ ഭഗവാനെ അപമാനിച്ചതിന്റെ ഫലം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞു. അങ്ങനെ രുദ്ര സംഘങ്ങൾ വന്ന് യജ്ഞശാല വളഞ്ഞു. ക്ഷണനേരം കൊണ്ട് യജ്ഞശാലയും യജ്ഞപാത്രങ്ങളും ഒക്കെ നശിപ്പിച്ചു. അല്ലെ, ഭഗവൻ നിന്ദയിൽ പങ്കാളികളായിട്ടുള്ള ആളുകളെയും ഒക്കെ യാതനകൾ കൊടുത്തു. അങ്ങനെ ഭൃഗുവിന്റെ ശ്മശ്രുക്കളൊക്കെ പറിച്ചെടുത്തു. ഭഗന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പൂഷാവിന്റെ പല്ലുകളൊക്കെ കൊഴിച്ചു. അസ്ത്രങ്ങളെ കൊണ്ട് ദക്ഷനെ കൊല്ലാൻ വിഷമാണെന്ന് കണ്ടിട്ട് യജ്ഞത്തിൽ പശുവിനെ ഹിംസിക്കുന്ന മാതിരി കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസരോധം വരുത്തി നിഗ്രഹിച്ചു. ദക്ഷന്റെ ശിരസ്സറുത്ത് ഹോമിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ പിന്നെ ബ്രഹ്മാദി ദേവന്മാര് വന്നിട്ട് രുദ്രന്റെ അടുത്ത് വന്നിട്ട് കൈലാസത്തിൽ പോയിട്ടൊക്കെ അപേക്ഷിച്ചു. അങ്ങനെ ശാന്തനായിട്ട് ശ്രീനാരദന് ആത്മതത്വം ഉപദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദക്ഷൻ ചെയ്ത അപരാധങ്ങളൊക്കെ ക്ഷമിക്കണം, ദക്ഷനെ ജീവിപ്പിക്കണം, എന്നാലേ യജ്ഞം സമ്പൂർണ്ണമാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ വന്നിട്ട് ഇങ്ങനെ ദക്ഷന് ഈ എന്താ പറയാ, ഒരു ആടിന്റെ ശിരസ് വെച്ചു ജീവിപ്പിച്ചു എന്നൊക്കെയാണ്. ആടിന്റെ ശിരസ് വെച്ചു എന്നൊക്കെ പറയണത് അഹംഭാവമൊക്കെ നശിപ്പിച്ചു, അഹങ്കാരമൊക്കെ മാറി എന്നുള്ളതാണ് കാണിക്കണത്. 11 12 ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറയണത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ആസുരികളുടെ കാര്യമാണ് പറയണേ അല്ലേ. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധാദികൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ആസുരികളുടെ പ്രവൃത്തിയാണ് ഇവിടെ പറഞ്ഞത് അല്ലേ. ഇന്ദ്രിയ വിഷയ തൃപ്തി അത് മാത്രാണ് ആസുരികൾ നോക്കുന്നത്. ധൃതരാഷ്ട്രര് അവർക്ക് ഉറങ്ങാൻ സാധിക്കണില്ല അല്ലെ. ഭീമൻ ശപഥം ചെയ്തു 100 പുത്രരെയും വധിക്കും എന്ന്. ക്ഷത്രിയ പ്രതിജ്ഞ അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ധൃതരാഷ്ട്രർക്ക് മഹാരാജാവാണ്, പക്ഷെ ഒരിക്കൽ പോലും ശാന്തിയിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കംസൻ
കൃഷ്ണനെ വധിക്കാൻ നടന്നു അല്ലെ. ഒരു ദിനം പോലും ഉറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ മായാവലയത്തിൽ അകപ്പെട്ടവർക്ക് എത്ര കൈകാലിട്ട് അടിച്ചാലും അതിൽ നിന്ന് പിന്നെ രക്ഷ കിട്ടില്ല അല്ലെ. എട്ടുകാലി ചിലപ്പോ സ്വയം വലയിൽ കുടുങ്ങുന്നത് പോലെയാണ് അവര് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം അല്ലെ, ഈ കഥ പറയണ്ടല്ലോ. ദേവകീ ദേവി വസുദേവര് ദേവകീ ദേവിയെ വിവാഹം കഴിച്ചു അല്ലെ. കൊണ്ടുപോകുന്ന സമയത്ത് അശരീരി കേട്ടു. കംസനാണ് രഥം തെളിച്ചത്. അപ്പോഴ് ഇങ്ങനെ കേട്ടു, എന്താണ് ദേവകിയിൽ ഉണ്ടാവുന്ന 8ാമത്തെ പുത്രൻ കംസനെ വധിക്കും എന്ന്. അത് കേട്ട ഉടനെ സഹോദരിയുടെ മുടി കുത്തിപ്പിടിച്ച് വധിക്കാൻ ശ്രമിച്ചു അല്ലെ. വസുദേവര് പിന്നെ പറഞ്ഞിട്ട് കുട്ടികളെ ഒക്കെ കൊണ്ടുതരാം ജനിക്കുമ്പോ തന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോവാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. 13, 14, 15 ശ്ലോകങ്ങളുടെ താല്പര്യം. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയും ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു. അല്ലേ, എന്തൊക്കെയാണ് അവർ പറയണത്? എനിക്കാണ് എല്ലാ കഴിവുകളും, ഞാനാണ് എല്ലാം ചെയ്യുന്നേ അല്ലേ. ഞാൻ ഇനിയും ധനം ഉണ്ടാക്കും, ഞാൻ വലിയ സമ്പന്നനാണ്, എന്റെ ശത്രുക്കളെ മുഴുവൻ ഞാൻ കൊല്ലും അല്ലേ. എനിക്ക് എല്ലാം ഉണ്ട്, ബലവാനാണ്, എല്ലാം തികഞ്ഞവനാണ് എന്നൊക്കെ സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. 16ാമത്തെ ശ്ലോകം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ആസുരപ്രകൃതക്കാര് ധനാർജനത്തിന് അധാർമിക പ്രവൃത്തികളൊക്കെയാ ചെയ്യണത് അല്ലെ. തൃഷ്ണ അത് നശിക്കണില്ല അല്ലെ. നേരെ മറിച്ചിട്ട് ദൈവിക സ്വഭാവമുള്ളവരോ എല്ലാവരെയും നന്മയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുക അല്ലെ. ശ്രീല പ്രഭുപാദ് ആരെ കണ്ടാലും കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരും അല്ലെ. ആസുര സ്വഭാവികള് ഞാൻ എന്ന് സ്വയം ഹൈലൈറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കണത് അല്ലെ. ഇത് ഇവിടുത്തെ കഥ നമ്മൾ പറഞ്ഞതാണ്, ശിശുപാലന്റെ കഥയാണ്, അറിയാലോ. ഹരേ കൃഷ്ണ. പറയണമെങ്കിൽ പറയണം കേട്ടോ. 17ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. സ്വയം നന്മയ്ക്കായിട്ട് കുറെ യജ്ഞോ അല്ലെങ്കിൽ തപസ്സോ ഒക്കെ ആസുരികളും ചെയ്യും അല്ലെ. മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ടാണ് അവർ ചെയ്യുന്നത്. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വരം ആവശ്യപ്പെടുക അല്ലെ. ഭസ്മാസുരൻ ശരീരം പോലും ഹോമിക്കാൻ തയ്യാറാണ് അവര്, ഓരോ മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് വരം നേടാന് അല്ലെ. ഇപ്പോ ഭഗവാൻ 5000 വർഷം മുമ്പ് വന്നു, ഓരോ ലീലകളാടി. അതെന്തിനു വേണ്ടിയാണ്? ഭക്തർക്ക് ഇന്നും ഓർത്തോർത്ത് ആനന്ദിക്കുകയാണ് അല്ലെ. ആ ഭഗവത് ലീലകളൊക്കെ, ആ കഥകള്, ഭഗവാന്റെ കഥകളൊക്കെ പറയുമ്പോ നമ്മുടെ മനസ്സില് ഭഗവാനോടുള്ള ആ ഭക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഓ 18ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ദേഷ്യം, കോപം എന്നുള്ളത് സ്വയം നശിക്കാനാണ് അല്ലെ. കാരണം അടുത്ത ജന്മോ നരകാവും കിട്ടുക. അതൊന്നും അവര് അറിയുന്നില്ല. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ജീവിതത്തിന്റെ തയ്യാറെടുക്കലാണ് അല്ലെ, പ്രിപ്പറേഷൻ. മൃത്യു ഫൈനൽ എക്സാം ആണ്. ഭഗവാന്റെ പരമാധികാരത്തെ ഒക്കെ ഈ ആസുരികള് അവഗണിക്കും, ധർമ്മശാസ്ത്രങ്ങളെ ഒക്കെ നിഷേധിക്കും അല്ലെ. ഇപ്പോ വിഷ്ണു ഭക്തൻ എന്ന് പറഞ്ഞാല് ശിവനും ബ്രഹ്മാവിനും പോലും പ്രിയരാണ് വിഷ്ണു ഭക്തരെ. അപ്പൊ അർജുനന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശിവനെ യുദ്ധത്തിൽ തോൽപ്പിച്ചു. പരമശിവൻ പാശുപതാസ്ത്രം നൽകുകയാണ് ചെയ്തത് അല്ലെ. അതുപോലെ നോക്കിയാൽ രാവണന് നാരദമുനി വളരെ പ്രിയനാണ് അല്ലെ. രാവണന്
അതുപോലെ ഓരോരുത്തരുടെയും നമുക്ക് ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ ഏതാണെന്നറിയോ? ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ എന്താ പറയാ, മോഹിനിയുടെ ഇതാണ്. പാലാഴി മദനം നടന്നുകൊണ്ടിരുന്നു, നമുക്കറിയാം. അപ്പൊ കുറെ സംഗതികളൊക്കെ പാലാഴി കടഞ്ഞ സമയത്ത് പൊന്തി വന്നു അല്ലെ. വാരുണി ഉണ്ടായി, പലതും ഉണ്ടായി. അങ്ങനെ അമൃത് കുറെ കഴിഞ്ഞിട്ടാണ് അമൃത് വന്നത്. ഐരാവതം, അങ്ങനെ പലതും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴ് ഭഗവാൻ തന്നെ ധന്വന്തരി മൂർത്തിയായിട്ടാണ് അമൃത കലശം വഹിച്ചുകൊണ്ട് ആവിർഭവിച്ചത്. അങ്ങനെ അമൃതം മുഴുവനും തങ്ങൾക്ക് വേണം എന്ന് അസുരന്മാര് പറഞ്ഞു. അങ്ങനെ അമൃത കലശം ബലാലെ അവര് കൊണ്ട് കയ്യിൽ വെച്ചു. അങ്ങനെ ദേവന്മാരൊക്കെ വിഷമിച്ചു അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, വ്യസനിക്കേണ്ട, വഴി ഉണ്ടാക്കാം എന്ന്. അങ്ങനെ പിന്നെ അസുരന്മാരുടെ ഇടയിലും വഴക്കായി, എനിക്ക് ആദ്യം എന്ന്. അങ്ങനെ ഭഗവാൻ അവരെ മോഹിപ്പിക്കാനായിട്ട് മോഹിനി രൂപം ധരിക്കുകയാണ്. അങ്ങനെ ലോകൈക മോഹനമായിട്ടുള്ള സുന്ദരി ആയിരുന്നു. മന്ദഹാസപൂർവം ആ അസുരരെയൊക്കെ അങ്ങ് കടാക്ഷിച്ചു. അങ്ങനെ അവരുടെ സമീപത്ത് ചെല്ലുകയാണ്. അപ്പോ അവര് ഈ മോഹിനിയെ കണ്ടപ്പോ അവര് അമൃതിന്റെ കാര്യമൊക്കെ മറന്നു. അപ്പോ പറഞ്ഞു, എല്ലാവർക്കും ഞാൻ വിളമ്പി തരാം, എനിക്ക് തന്നേക്കൂ, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് തെറ്റ് വന്നാലും ഇനി സഹിക്കാം, അവൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും വരിയാക്കി ഇരുത്തി, ദേവന്മാരെയും അസുരന്മാർക്ക് അമൃതം തീരെ കൊടുക്കാതെ എല്ലാവരും കണ്ണടച്ചിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ദേവന്മാർക്ക് തന്നെ കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ സ്വർഭാനു എന്നുള്ള ഒരു അസുരൻ മാത്രം ദേവവേഷം എടുത്തിട്ട് സൂര്യചന്ദ്രന്മാരുടെ മധ്യത്തിൽ ഇരുന്ന് അമൃതം പാനം ചെയ്തു. ഉടനെ ഭഗവാൻ മനസ്സിലാക്കി, സുദർശനം കൊണ്ട് അവന്റെ ശിരസ് ഛേദിച്ചു. അതിലെ അമൃത സ്പർശം സിദ്ധിച്ചിട്ടുണ്ടായിരുന്ന കാരണത്താല് ശിരസ് അമരതയെ പ്രാപിച്ചു. അങ്ങനെ ദേവന്മാർക്ക് അമൃത് കൊടുത്ത ശേഷം പിന്നെ മോഹിനി രൂപത്തിനെ മറച്ചു സ്വസ്വരൂപം എടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കഥയാണ് ഇവിടെ അല്ലേ. അതാണ് ഇവിടെ കഥ കാണിച്ചിരിക്കുന്നത്. കൃഷ്ണ. ഇനി എന്താണ് ഇവിടെ ഉണ്ട് ഒരു കഥ. പത്തൊമ്പതാമത്തെ ശ്ലോകം. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഈർഷ്യൊക്കെ മാറ്റണം അല്ലേ. സദ്ബുദ്ധികളായിട്ടുള്ള ആളുകളെയാണ് ഭഗവാന് ഇഷ്ടം. അവർക്കേ ഭക്തി ഉണ്ടാവുള്ളൂ, ഭഗവാനില് വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ ജീവികള് ആകസ്മികമായിട്ട് ജനിക്കുന്നതല്ല എന്നിവിടെ പറയാണ് അല്ലെ. ആസുര യോനികളിൽ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഉത്കൃഷ്ട ശക്തി ആ ഭഗവാന്റെ ക്രമീകരണങ്ങളാണ് ഇവിടെ ജന്മമെടുക്കലൊക്കെ. ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായ നരാധമന്മാരായിട്ട് ജനിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ വൈകുണ്ഠത്തിലെ ദേഷ്യം പാടില്ല എന്ന് കാണിക്കാനുള്ള ഒരു കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കഥയും പറയാം, സമയം കുറെ പോണു അല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ കഥയും കൂടി ഒന്ന് നോക്കാം. അപ്പൊ സനകാദികള് 4 സനകൻ, സനന്ദൻ, സനൽകുമാരൻ, ആരാ എന്താ നാലാമത്തെ ആരാ? അങ്ങനെ 4 പേരാണ്. അവര് 4 വയസ്സുള്ള കുട്ടികളുടെ പോലെയാണ്, ആത്മാരാമന്മാരാണ്, വലിയ വലിയ ജ്ഞാനികളാണ്. അങ്ങനെ ആത്മാരാമന്മാരായിട്ടുള്ള സനകാദികൾ ഒരിക്കല് വൈകുണ്ഠ ലോകത്തേക്ക് പോവാണ്. അനന്യഭക്തിയോടുകൂടി നിരന്തരം ആ ഭഗവത് പാദങ്ങളെ ആശ്രയിക്കുന്ന ഭാഗവതന്മാർക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന പുണ്യസ്ഥാനാണ് അല്ലെ വൈകുണ്ഠം. അവിടെ ഭഗവാൻ എങ്ങനെയാണ് കോടി കന്ദർപ്പ സുന്ദരമായിട്ടുള്ള സ്വരൂപം സ്വീകരിച്ചിട്ട് നിരന്തര ദർശനം കൊടുത്തിട്ട് ഭാഗവതന്മാരെയൊക്കെ ആനന്ദ സാഗര തരംഗങ്ങളിൽ ഇങ്ങനെ മുക്കുകയാണ്.
അവിടുത്തെ ആകാശം എന്ന് പറഞ്ഞ ഭക്തവൃന്ദങ്ങളാലെ ഗാനം ചെയ്യപ്പെടുന്ന ആ ഭഗവത് ലീലകൾ കൊണ്ട് നിരന്തരം മുഖരിതമായിരിക്കും എപ്പോഴും. അവിടെ ചെന്നതോടുകൂടി സനകാദികൾ ഇങ്ങനെ ആനന്ദത്തോണ്ട് അങ്ങനെ പുളകിത കളയബരന്മാരായി മാറി. അങ്ങനെ ഭഗവത് ദർശനത്തിന് പെട്ടെന്ന് ഒരു സെക്കൻഡ് കളയാതെ ഞങ്ങൾക്ക് ദർശനം വേണം എന്ന് പറഞ്ഞിട്ട് ആ ജീവൻ മുക്തര് അതിവേഗത്തിൽ 6 ഗോപുരങ്ങള് 7 ഗോപുരങ്ങളുണ്ട് അവിടെ. 6 ഗോപുരങ്ങളും കടന്നു 7ാമത്തേതിൽ എത്തിച്ചേർന്നു. ചോദിക്കാതെ തന്നെ അന്തർഭാഗത്തേക്ക് കടക്കാൻ തുടങ്ങുന്ന വേളയില് ആ മഹാത്മാക്കളെ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയവിജയന്മാര് തടയാണ്. ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ. അവർക്കും ഈശ്വരന്റെ രൂപം തന്നെയാണ് അല്ലെ, സാരൂപ്യം. അപ്പോ ഇതൊക്കെയും ഭഗവാന്റെ തന്നെ സങ്കല്പാണ്. അല്ലെങ്കിൽ സർവവന്ധ്യന്മാരായിട്ടുള്ള ഈ 4 ജീവൻ മുക്തന്മാരെ തടയാൻ ആർക്കെങ്കിലും തോന്നുമോ? അപ്പോ സനകാദികളെ തടഞ്ഞപ്പോ അവര് ക്രുദ്ധരായി. അവർക്ക് ഇങ്ങനെ ആകാംക്ഷയാണ് അല്ലേ ഭഗവാനെ കാണാന്. അപ്പോ അവര് ക്രുദ്ധരാവുക എന്ന് പറഞ്ഞാ അവര് ആത്മാരാമന്മാരൊന്നും ഒരിക്കലും ക്രുദ്ധരാവില്ല. അതും ഭഗവാന്റെ സങ്കല്പം തന്നെ. അല്ലാത്ത പക്ഷം ഈ കോപാദി വികാരം ആ ജീവൻ മുക്തന്മാരെ ഒന്നും ബാധിക്കില്ല. എല്ലാം അവിടുത്തെ ലീലയാണ്. അവര് ക്രുദ്ധരായിട്ട് പറയാണ്, വൈകുണ്ഠവാസികൾക്ക് യോജിക്കാത്ത പ്രവൃത്തി ചെയ്ത നിങ്ങള് 3 തവണ അസുരയോനിയെ പ്രാപിക്കും എന്ന് ശപിക്കാണ്. അത് ശപിച്ച ഉടനെ തന്നെ അവർക്ക് പിന്നെ പശ്ചാത്താപം ഉണ്ടായി, നമ്മളിങ്ങനെ ഒരു കോപത്തിന് അടിമപ്പെടാൻ പാടില്ല എന്ന്. അങ്ങനെ അവര് ഈ ജയവിജയന്മാര് മുനിമാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എത്ര തവണയെങ്കിലും ഞങ്ങള് അസുരയോനിയിൽ ജനിച്ചോളാം, പക്ഷെ എന്ത് ക്ലേശം സഹിച്ചാലും ഞങ്ങള് ആ ഭഗവാന്റെ ആ സ്മൃതി ഉണ്ടല്ലോ, ഓർമ്മ, ഞങ്ങൾക്ക് നിമിഷ നേരം പോലും വിട്ടുപോകാതിരിക്കാനുള്ള അനുഗ്രഹം തരണേ എന്ന് പറയാണ്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഭഗവാൻ തന്റെ സേവകന്മാരായിട്ടുള്ള ജയവിജയന്മാരെയും സനകാദികളെയും ഒക്കെ അനുഗ്രഹിക്കാനായിട്ട് വന്നു. അവിടെ ഋഷീശ്വരന്മാര് ജഗന്മോഹനമായിട്ടുള്ള ആ സ്വരൂപം കണ്ടിട്ട് ആനന്ദപരവശന്മാരായി സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. അപ്പൊ ബദ്ധാഞ്ജലികളായിട്ട് ദിവ്യ സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അങ്ങനെ ഭഗവാൻ കരുണ കൊണ്ട് അരുളി ചെയ്തു, എന്റെ കിങ്കരന്മാര് നിങ്ങളോട് വലിയ അപരാധം ചെയ്തു അല്ലേ, അപ്പോ നിങ്ങൾ അതൊക്കെ ക്ഷമിക്കണം. കിങ്കരന്മാര് തെറ്റ് ചെയ്താലും അത് സ്വാമിക്കും ബാധകമാണ്. അപ്പോ ഞാനാണ് ഇതിൽ ശരിക്കും തെറ്റുകാരൻ എന്ന് പറയാണ്. ഇപ്പൊ നിങ്ങൾ ശപിച്ചത് അവർക്ക് ചെയ്ത തെറ്റിന് ശരിയായ ശിക്ഷ അവർക്ക് ലഭിച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ അവര് 3 ജന്മങ്ങള് അല്ലെ, സത്യയുഗത്തിൽ അവര് വരാഹാവതാരം വധിച്ചു. അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായി. അതില് ഭഗവാൻ വരാഹാവതാരമായിട്ട് അവരെ വധിക്കുന്നുണ്ട്. പിന്നെ ത്രേതായുഗം വന്നപ്പോഴ് അവര് രാവണനും കുംഭകർണനുമായി. അപ്പോഴും ശ്രീരാമചന്ദ്രനാണ് അവരെ വധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൽ അവര് ആരാണായത്? ശിശുപാലനും ദന്തവക്രനുമായി. അപ്പോഴും ഭഗവാനാണ് അവരെ വധിക്കുന്നത് അല്ലെ. അവസാനം അവര് ഭഗവാനിൽ തന്നെ ചേർന്നു എന്നാണ് കഥ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികമധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ആസുരീ യോനികളില് ആസുര സ്വഭാവമുള്ളവര് എന്താ ഉണ്ടാവണേ? അവരുടെ ഗതി എന്താണ്? ഭഗവാൻ കരുണാമൂർത്തിയാണ് അല്ലെ. എങ്കിലും ആസുരികളായവരിൽ ഭഗവാന് കനിവുണ്ടാവില്ല. ഇവര് ജന്മം തോറും അധപ്പതിക്കാണ് ചെയ്യുക അല്ലെ. മനുഷ്യ ജന്മത്തിൽ നിന്ന് പിന്നീട് അധമമായിട്ടുള്ള പൂച്ച, നായ, പന്നി അങ്ങനെയൊക്കെ ആയി തീരും. ആസുരികളെ വധിക്കുന്നതോ അതും ഭഗവാന്റെ കരുണയാണ് അല്ലെ. ഭഗവാന്റെ കയ്യാലെ വധിക്കപ്പെട്ടാൽ അവർക്ക് മോക്ഷാണ് ഉള്ളത്. ഇപ്പോ പറയണേ, ആസുരികൾക്ക് ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. അവര് ഒരിക്കലും എൻ്റെ അടുത്ത് എത്തില്ല. അധികമധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് അവര് ചെയ്യുക എന്ന്. 21ാമത്തെ ശ്ലോകം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന്
3 കവാടങ്ങളുണ്ട്. കാമം, ക്രോധം, ലോഭം എന്നിവ 3 കവാടങ്ങളാണ് നരകത്തിന്റെ. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. കാമം, ക്രോധം, ലോഭം അതൊക്കെ നരകദ്വാരങ്ങള് അല്ലെ. ഈ 3 കാര്യങ്ങൾ അരുത്. ഭൗതികതയിൽ നിന്ന് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. ഈ 3ഉം നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കില്, കാമം, ക്രോധം, ലോഭം ഇതൊക്കെ ഉണ്ടെങ്കില് നമ്മൾക്ക് ഈ ഭൗതികതയിൽ തന്നെ ജനിമൃതികള് അനുഭവിച്ച് ഇങ്ങനെ കിടക്കേണ്ടി വരും അല്ലെ. എല്ലാവരിലും ഏതെങ്കിലും ഒക്കെ സമയത്ത് കാമം, ക്രോധം ഒക്കെ ഉണ്ടായി എന്ന് വരും അല്ലെ. ഇപ്പോ ഉദാഹരണമായിട്ട് ദ്രൗപദിയും അർജുനനും ഒരിക്കല് യുധിഷ്ഠിരനോട് ക്രോധം പൂണ്ട് പറയുന്നുണ്ട്. 13 വർഷം വനത്തില് അവര് കാമ്യക വനത്തില് ശാപം കിട്ടിയിട്ട് വനത്തിലേക്ക് പോകേണ്ടി വന്നു. അപ്പോഴെന്താണ് പറയാണ് ദ്രൗപദിയും അർജുനനും പറയാണ് യുധിഷ്ഠിരനോട്, നിങ്ങള് ഇവിടെ അവധി ആഘോഷിക്കാനാണോ വന്നിട്ടുള്ളത്? വനവാസല്ലേ ഇത്? എന്നിട്ടും വലിയ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ രാജാവല്ലേ, എന്നിട്ട് ഇപ്പോഴോ ഭിക്ഷ എടുക്കുകയാണ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറയാണ്, എനിക്കിപ്പോ ഇവിടെ എന്തിന്റെയാണ് കുറവ്? മുനിമാരുണ്ട്, ജ്ഞാനികളുണ്ട്, എനിക്കിവിടെ സത്സംഗമുണ്ട്, എൻ്റെ കുടുംബം കൂടെയുണ്ട്, ഭരണകാര്യങ്ങളോ മറ്റു ചുമതലകളോ ഒന്നും തന്നെ ഇല്ല. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൂടുതല് ക്രോധം പൂണ്ട് ഇരിക്കണ വേളയിൽ വ്യാസദേവൻ അവിടെ വരികയാണ്. എന്നിട്ട് അർജുനനെ ഇന്ദ്രലോകത്തേക്ക് പറഞ്ഞയച്ചു അല്ലെ. അല്ലെങ്കിൽ അവിടെ വലിയ വഴക്കൊക്കെ ഉണ്ടായേനെ. 22ാമത്തെ ശ്ലോകം. ഏതൈർവിമുക്ത കൗന്ദേയ തസ്മാദ്വാരൈസ്ത്രിഭിർനര ആചരത്യാത്മന ശ്രേയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ എന്താണ് പറയണേ? ഈ 3 നരകദ്വാരങ്ങള് കാമം, ക്രോധം, ലോഭം എന്നുള്ളത് എത്ര കിട്ടിയാലും തൃപ്തി വരാത്തവര് അല്ലെ. പിന്നെ കാമക്രോധത്തിന് അടിപ്പെട്ടവര് അവരൊക്കെ ഇതിൽ നിന്ന് ഈ നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചാൽ മാത്രമാണ് അവർക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് അവര് ക്രമേണ എന്റെ പരമപദത്തിൽ എത്തുക എന്ന് പറഞ്ഞു. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. 23ാമത്തെ ശ്ലോകം. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാര്യത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ശാസ്ത്രവിധികള് അതനുസരിക്കേണ്ടത് തന്നെയാണ്. ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാല് പ്രേരിതനായി പ്രവർത്തിക്കുന്നവൻ പരിപൂർണത നേടില്ല എന്നാണ്. മനുഷ്യൻ എന്താ ചെയ്യേണ്ടേ? ബുദ്ധിപൂർവം തന്റെ ജീവിതത്തിനെ സമുത്കൃഷ്ടമാക്കാൻ ഉതകുന്ന നിബന്ധനകളൊക്കെ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ അല്ല എങ്കില് തരം താഴ്ന്നു പോവും അല്ലെ. നിഷിദ്ധമായതൊന്നും ചെയ്തുകൂടാ. ശാസ്ത്ര അധ്യയനം ചെയ്യണം അല്ലെ, അറിവ് നേടണം. ഈ വിദേശികളൊക്കെ, പ്രഭുപാദ് പറയാണ്, വിദേശികളൊക്കെ പലരും കുറ്റകൃത്യങ്ങളിൽ അടിമപ്പെട്ടവരാണ്. അവരോട് നാമം ജപിക്കാൻ പറഞ്ഞു പ്രഭുപാദ്. നാമജപത്തിന് ശേഷം അവരൊക്കെ സത്സ്വഭാവികളായത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ആ ശക്തി എന്നുള്ളത്. അപ്പൊ തന്റെ കർത്തവ്യം, ലക്ഷ്യം എല്ലാം ഒരു വ്യക്തി അറിയണം. ഭഗവത്ഗീതയിൽ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഭഗവാനെ അറിയണം. ഭഗവാനുമായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന ആ മറന്നുപോയ ബന്ധം ഉണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കണം അല്ലെ, റീ എസ്റ്റാബ്ലിഷ് ചെയ്യണം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ അല്ലെ.
അതാണ് നമ്മളിപ്പോ ചെയ്യാനുള്ളത്. ഇപ്പൊ സ്വർഗത്തിനെ കുറിച്ചിട്ട് ചിലവരൊക്കെ പുണ്യകർമ്മങ്ങൾ എന്തിനാ ചെയ്യണേ? സ്വർഗം കിട്ടും. സ്വർഗത്തെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു എന്താ പറയണേ? ഒരാളെ വെള്ളത്തിൽ മുക്കി പിടിക്കുക, ഒരുപാട് ശ്വാസം മുട്ടുമ്പോ ഒരു നിമിഷം പുറത്തേക്ക് എടുക്കുക, അപ്പൊ വലിയ ശ്വാസം എടുക്കുക അല്ലെ, വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കുക. അതുപോലെയാണ് ഈ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുന്ന ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, അതുപോലെയാണ് ഈ സ്വർഗ പ്രാപ്തി എന്ന് പറയണത്. വീണ്ടും ഭൂമിയിൽ തന്നെ വരണം. അല്ലാണ്ട് സ്വർഗപ്രാപ്തി അല്ല ഒരു ഭക്തൻ ആഗ്രഹിക്കുക അല്ലെ, ഭഗവത് സേവനമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. ഇത് പിക്ചർ കാണിച്ചിരിക്കുന്നത് അന്ന് സത്യയുഗത്തിലൊക്കെ 2 ഗ്രഹങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരുന്നു. അതായത് ഹിരണ്യാക്ഷനും വരാഹാവതാരവും തമ്മില് യുദ്ധം. പിന്നെ വന്ന് ത്രേതായുഗത്തിൽ എത്തിയപ്പോഴ് 2 രാജ്യങ്ങൾ തമ്മില് ആസുരി സ്വഭാവവും ദേവീ സ്വഭാവവും, രാമരാവണ യുദ്ധം. ഇപ്പോ ദ്വാപര യുഗത്തിലായപ്പോഴോ മഹാഭാരത യുദ്ധം. ഒരേ വംശത്തിലെ 2 കുടുംബങ്ങളിൽ പെട്ടവര് തമ്മില് അല്ലേ. ഇപ്പൊ കലിയുഗത്തിലോ ഒരേ ആളിൽ തന്നെ ദൈവികം ആസുരികം സ്വഭാവങ്ങള് ഒരേ ആളിൽ തന്നെ ഉണ്ടാവുകയാണ്. 24-ാമത്തെ ശ്ലോകം. തസ്മാച്ഛാത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്ര വിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ വൈദിക വിധികളൊക്കെ കൃഷ്ണനെ അറിയാനുള്ള വിധികളാണ്. ഭഗവത്ഗീതയിലൂടെയും കൃഷ്ണനെ അറിയാം. എന്നിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. അവർ വേദസംഹിതകളിൽ നിന്ന് നേടാവുന്ന അത്രയും അറിവ് പിന്നെ നേടിക്കഴിഞ്ഞു എന്നാണ്. കൃഷ്ണാവബോധം ആർജിച്ചു കഴിഞ്ഞാല് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവത് പ്രസാദായിട്ട് ആഹാരം കഴിക്കുക, ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള ആദരവുണ്ടാവുക. പ്രമാണങ്ങളോട് വെറുപ്പുണ്ടാവണത് എല്ലാത്തരം വീഴ്ചകൾക്കും കാരണമാവും. വലിയ അപരാധമാണ് അത്. തെറ്റായ ജീവിതം നയിക്കുന്ന പലരെയും ശ്രീല പ്രഭുപാദ് ഉയർത്തി. കുറെ പേരെ പരിചയപ്പെടുന്ന വേളയില് ഒരാള് പറയാൻ മടിക്കാണ്, എന്റെ വെയർഅബൌട്ട്സ് എന്താണ് എന്ന് ഓരോരുത്തരും പറഞ്ഞു. ഒരാൾ പറയാൻ മടിച്ചു. അപ്പോ പിന്നീട് നിർബന്ധിച്ചപ്പോ പറയാണ്, സ്വാമി ഞാൻ ജയിലിലായിരുന്നു എന്ന്. പ്രഭുപാദ് പറഞ്ഞു, അതിനെന്താ കുഴപ്പം, ഭഗവാൻ ജനിച്ചത് തന്നെ ജയിലിലാണ് എന്ന് അല്ലേ. ഭഗവാൻ ജയിലിലാ ജനിച്ചേ. നമ്മളൊക്കെയോ ജനിക്കണത് വീട്ടിലാ, പക്ഷെ തോന്നിവാസം ചെയ്തിട്ട് ചിലപ്പോ ജയിലിൽ പോകും അല്ലേ. അപ്പോ പലരും പല രീതിയിലാണ്. ആസുരി സ്വഭാവികളെയും ദേവീ സ്വഭാവമുള്ളവരെയും കുറിച്ച് ഈ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നാമജപം കൊണ്ട് എത്ര വലിയ തെറ്റും പാപവും എല്ലാം നശിക്കും. നമ്മൾ നാമം ജപിക്കുക അല്ലെ. തുളസി പൂജ, ഏകാദശി, രാമനവമി, ജന്മാഷ്ടമി എല്ലാം ആചരിക്കുക. ആചാര്യന്മാരുടെയൊക്കെ ആവിർഭാവ തിരോഭാവ ദിവസങ്ങളൊക്കെ നമ്മൾ ആചരിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഇവിടുത്തെ വായിച്ചില്ല. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു അല്ലേ. ഭക്തിയുത സേവനം അത് എല്ലാത്തിനും മുകളിലാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.